Hello guys, London last week Bonfire night ആയിരുന്നു ആൻഡ് ദാറ്റ് നൈറ്റ് ഇസ് സെലിബ്രേറ്റഡ് വിത്ത് ഫയർ വർക്ക്സ്. സോ ഞാനും ജയമയും ലണ്ടനിലെ ഫയർ വർക്ക് ഷോപ്പിൽ പോയി കുറച്ച് ഫയർ വർക്ക്സ് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മുടെ നാട്ടിലെ ഫയർ വർക്ക് ഷോപ്പ് പോലെയൊന്നും അല്ല കേട്ടോ ഇവിടുത്തെ ഫയർ വർക്ക്സ്. എല്ലാം ഓരോ സെറ്റ് ഓഫ് ഷോട്ട്സ് ആയിട്ടാണ് കാണുന്നത്. ലൈക്ക് ഈച്ച് ബോക്സ് കണ്ടെയ്ൻസ് 25 ഷോട്ട്സ് 50 ഷോട്ട്സ് അങ്ങനത്തെ രീതിയിലുള്ള ഓരോ വലിയ വലിയ ബോക്സസ്, മേ ബി മോർ ദാൻ 100 ഷോട്ട്സ്. സോ ഓരോ ബോക്സ് ഓഫ് ഫയർ വർക്ക്സ് ലൈറ്റ് ചെയ്യാനും അതിലൊരു കോയിൽ കാണും ആൻഡ് ആ കോയിൽ നമ്മൾ ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നോൺ സ്റ്റോപ്പായി 25 ഷോട്ട്സ് അല്ലെങ്കിൽ എത്ര ഷോട്ട്സ് ആണുള്ളത് അത്രയും ഷോട്ട്സ് ഓഫ് ഫയർ വർക്ക്സ് ആയിരിക്കും. ദിസ് ഈസ് ഹൗ വി സെലിബ്രേറ്റഡ് അവർ ഫയർ വർക്ക്സ് നൈറ്റ്, ബോൺഫയർ നൈറ്റ് ഇൻ ലണ്ടൻ.